അടുത്ത ദിവസം റിലീസിങ്ങിന് ഒരുങ്ങുന്ന ദി കേരള സ്റ്റോറീസ് എന്ന സിനിമയാണ് ഇപ്പോൾ കേരളത്തിലാകെ ചർച്ചയായിരിക്കുന്നത്. ഈ ചർച്ചയെ സംബന്ധിച്ച് ഇപ്പോൾ നമ്മളോട് സംസാരിക്കാൻ എത്തുന്നത് പുരോഗമന കലാസാഹിത്യ സംഘം മധ്യമേഖലാ സെക്രട്ടറിയും എഴുത്തുകാരനുമായ ശ്രീ ബഷീർ ചുങ്കത്തറയാണ്. സ്വാഗതം. ഈ കേരള സ്റ്റോറീസ് എന്ന സിനിമ, അതിപ്പം ആദ്യമായിട്ട് നിരോധിക്കണം എന്നുള്ള ഒരാവശ്യം സമൂഹത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്താണ് വ്യക്തിപരമായിട്ടും പുക്കാസ എന്നുള്ള രീതിയിൽ സംഘടനാപരമായിട്ടും ഈ സിനിമ നിരോധിക്കുന്നതിനോടുള്ളൊരു അഭിപ്രായം? ഒരു സിനിമ നിരോധിച്ചത് കൊണ്ട് മാത്രം അതിൻ്റെ നിരോധിക്കുക എന്നുള്ളതിനേക്കാളേറെ ഫലപ്രദമായിട്ട് അതിനെ ജനങ്ങൾ തന്നെ അതിനെ അത് ആശയപരമായിട്ട് അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് കൂടുതൽ ഫലപ്രദമായിരിക്കുക. നിരോധിക്കുകയാണെങ്കിൽ പലപ്പോഴും സംഭവിക്കുക, അത് എങ്ങനെയൊരു കാണാനുള്ള വ്യഗ്രതയിലൂടെ അത് ആ നിരോധനം ലംഘിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും കാണാനുള്ള ശ്രമം എല്ലാവരുടെ ഭാഗത്തു നിന്നും കൂടുതലുണ്ടാവുകയും ചെയ്യുക. ഞാൻ പറഞ്ഞത് 1930s യൂറോപ്പിൽ നടന്ന രീതിയിലുള്ള ഒരു പ്രചരണമാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ശരിക്കും സാംസ്കാരിക രംഗത്തുള്ളവരും സാമൂഹിക രാഷ്ട്രീയം ചിന്തിക്കുന്ന വിശകലനം ചെയ്യുന്ന ആൾക്കാരൊക്കെ മനസ്സിലാക്കുന്നത്. അതായത് 1930s ജർമ്മനിയിൽ ചെയ്തത് ഒരു പ്രത്യേക വിഭാഗത്തെ ശത്രുക്കളായിട്ടും പിന്നെ അല്ലെങ്കിൽ ഒരു വെറുപ്പ് അങ്ങനെ വിദ്വേഷവും പിന്നെ വെറുപ്പും പ്രചരിപ്പിക്കുക എന്നുള്ള ഒരു ആശയം എടുത്തിട്ട് അതിലൂടെ ആളുകളെ ഒരു മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ള ഒരു രീതി വെച്ചിട്ട് അന്ന് ജൂത സമുദായമാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അതിന് സമാനമായ രീതിയിലാണ് എല്ലാ നിലക്കൊരു പ്രത്യേക ജനവിഭാഗത്തെ ഒരു പ്രത്യേക സമുദായത്തെ ഇങ്ങനെ ഇകഴ്ത്തി കാണിക്കുക, അവരെക്കുറിച്ച് ഭീതികൾ പരത്തുക, അവരിൽ ഭീതി പടർത്തുക, അവരെക്കുറിച്ച് മറ്റുള്ളവരിൽ ഭീതി പടർത്തുന്നത് പോലെ തന്നെ അവരിലും ഭീതി പടർത്തുക. ഇത് ഒരു സിനിമ മാത്രമായിട്ടല്ല എല്ലാ നിലക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇല്ലാത്ത കണക്കുകൾ അവതരിപ്പിക്കുക, ഇല്ലാത്ത കഥകൾ അവതരിപ്പിക്കുക, ഇങ്ങനെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പൊതുരംഗത്തോ അല്ലെങ്കിൽ സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് വ്യക്തിപരമായി തന്നെ എന്നെപ്പോലത്തെ ആളുകളൊക്കെ നേരിടേണ്ടി വരുന്നുണ്ട്. ഒരു ചെറിയ സംഭവം പറയാം. ഒരു ഉദാഹരണം, ഞാനൊരു ഒരു യാത്ര കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്നതാണ്, ഒരു 2000 അത് ഇപ്പോൾ അടുത്ത് തുടങ്ങിയൊന്നല്ലേ തോന്നുന്നു. അപ്പോൾ ഒരു വിദേശ യാത്രക്ക് പോകാൻ വേണ്ടി എയർപോർട്ടിൽ എത്തുമ്പോൾ ഞങ്ങൾ ഒരു ടൂറിസ്റ്റ് പാക്കേജിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ എല്ലാ 10-40 ആളുകൾ പോകുന്നതിൽ എനിക്ക് മാത്രമായിട്ട് ഒരുപാട് പരിശോധനകൾ ഉണ്ടാവുകയും എൻ്റെ യാത്ര തന്നെ മുടങ്ങുമോ എന്നൊരവസ്ഥയിലേക്ക് വന്ന്. അപ്പോൾ എല്ലാവരോട് അന്നും ചോദിച്ചിട്ടില്ല, നീ അവിടെ പോയാൽ എവിടെ താമസിക്കും. കേരളത്തിലെ എയർപോർട്ടിൽ, അതായത് കേരളത്തിൽ തിരുവനന്തപുരം എയർപോർട്ടിൽ വെച്ചിട്ട് ചോദിക്കുകയാണ്, നീ അവിടെ പോയാൽ യൂറോപ്പിലേക്കാണ് പോകുന്നത്, യൂറോപ്പിൽ പോകണമെങ്കിൽ നീ എവിടെ താമസിക്കും. അപ്പോൾ പറഞ്ഞു അതിങ്ങനെ ടൂറിസ്റ്റ് പാക്കേജ് ആകുമ്പോൾ അവർ അക്കോമഡേഷൻ എന്നാലും അതിൻ്റെ പേര് ഞങ്ങൾക്ക് അറിയണം. അപ്പോൾ അവരാണെങ്കിൽ ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ട്. ആ ലിസ്റ്റ് പ്രധാനമെന്നല്ല, ഞങ്ങൾക്ക് അന്ന് അവൈലബിൾ അല്ലെങ്കിൽ ഏതെങ്കിലും ലോഡ്ജ് നമ്മൾ എടുക്കും, ആ ലോഡ്ജിൻ്റെ പേരൊന്നൊരു പ്രധാനമൊന്നുമല്ല. അപ്പോൾ അതില്ല, ഞാൻ പോകാൻ പറ്റില്ല. അപ്പോഴേക്കും എൻ്റെ അതൊന്നും എൻ്റെ കയ്യിലുണ്ടായി. അപ്പോൾ എൻ്റെ ഇത് ലഗേജിൽ കയറ്റിയ ബാഗിൽ അവസാനം അത് ഞാൻ ഒരാളിനോട് ഞാൻ അവിടുന്ന് തിരിച്ചു പോകുന്നു. ബാക്കിയുള്ളവരൊക്കെ പരിശോധിച്ച് മുന്നോട്ട് പോയിട്ട് പിന്നെ പുറകോട്ട് ഞാൻ പിന്നെ അവിടുത്തെ സ്റ്റാഫിനോട് പറഞ്ഞു അയാൾ എന്നാൽ ഓടിക്കുക, അത് വിമാനത്തിൽ കയറിയാൽ പിന്നെ നിൻ്റെ യാത്ര മുടങ്ങണം. അപ്പോൾ അയാളും ഓടുക, ഞാനും ഓടുക. അങ്ങനെ ഓടിപ്പോയിട്ട് ഒരു ഗുഡ്സിൽ കയറ്റി വെച്ച അട്ടിവെച്ച ബാഗിൽ നിന്ന് ഞാൻ എൻ്റെ ബാഗ് കണ്ടുപിടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ അത് തിരിച്ചു കൊടുത്തിട്ടാണ് ഇയാൾക്ക് എന്നെ മാത്രം കയറ്റുന്നത്. അപ്പോൾ ഞാൻ അവിടെ ചോദിച്ചു, ഞങ്ങൾക്ക് ഞങ്ങളോട് അവിടെ ചോദിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ മിക്കവാറും ആളുകളും അപ്പോൾ എൻ്റെ പേരാണ് പ്രശ്നം തോന്നുന്നു. അപ്പോൾ ആദ്യമാണ് ചോദിച്ചത് സിനിമയൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു അതെ, അപ്പോൾ എൻ്റെ പേരാണ് പ്രശ്നം എന്ന് എനിക്ക് തോന്നി. കാരണം ബാക്കിയുള്ള ആൾക്കാർ എൻ്റെ കൂടെ തന്നെ KCB എന്നുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നും അവർക്കൊന്നും ഇല്ലാത്തൊരു പരിശോധന എനിക്ക് വന്നു. അപ്പോൾ അതുപോലെ ഇനി വേറെ ഞാൻ പറയാൻ കാരണം, നമ്മളെ പുക്കാസയുടെ സംസ്ഥാന പ്രസിഡൻ്റ് ഒരു സിനിമാക്കാരനാണല്ലോ. അപ്പോൾ അദ്ദേഹം പിന്നെ ഞാനൊരു മീറ്റിങ്ങിന് കൊല്ലത്ത് പോകുമ്പോൾ കൊല്ലത്തിലെ പുക്കാസയുടെ അവിടുത്തെ തെക്കൻ മേഖലാ ഞാൻ മധ്യമേഖലാ സെക്രട്ടറി അദ്ദേഹത്തിനെ ഞാൻ വിളിച്ചു. അപ്പോൾ അയാൾ വീട് ടൗണിൽ തന്നെയാണെന്ന് വാ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊന്ന് കണ്ട് കാണാമെന്ന് പറഞ്ഞു. ഞാനൊരു ഓട്ടോ എടുത്ത് ഇങ്ങനെ പോകുമ്പോൾ സമയത്ത് അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ എവിടുന്ന ആവശ്യം, മലപ്പുറത്തുനിന്നാണ്, എന്താ പേര്, ബഷീർ എന്ന്. ഉടനെ ഞാൻ അയാളെ കസ്റ്റമറാണ്, അയാൾ എന്നോട് പറയാണ് മലപ്പുറത്തുകാരൊക്കെ ഇപ്പോൾ കെട്ട് കെട്ടേണ്ടി വരുമല്ലോ എന്ന്. അപ്പോൾ എങ്ങോട്ടാണ് കെട്ട് കെട്ടുക, അല്ല കെട്ട് ഏത് കാലത്താണ്, ഏത് വർഷം, ഇതൊരു 2-3 മുമ്പാണ്, 2 മുമ്പ്. അപ്പോൾ എവിടേക്കാണ് കെട്ട് കെട്ടേണ്ടത് വെച്ചാൽ, അല്ല അല്ലെങ്കിൽ ബീഹാറിൽ UPയിലൊക്കെ ഞങ്ങൾ ഓരോന്ന് ഉണ്ടാക്കി വെച്ചാൽ അവിടെയൊക്കെ പോയി കിടക്കേണ്ടി വരും. ഞാൻ അയാളൊരു കസ്റ്റമറാണ്. ഞാനപ്പോൾ നമ്പർ നോട്ട് ചെയ്തു. അപ്പോൾ എന്നിട്ട് ഞാൻ ഈ എൻ്റെ തെക്കൻ മേഖല സെക്രട്ടറി ആയ അഡ്വക്കേറ്റാണ് അദ്ദേഹത്തിന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു പക്ക ഒരു വിവരം കുറഞ്ഞ ഒരു വളരെ തരംതാണൊരു സംഖ്യയാണെന്ന് അദ്ദേഹത്തിന് വിവരം കിട്ടുകയും ചെയ്തു. ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണെന്നുള്ളൂ. അപ്പോൾ ഇത് ഞാൻ പിന്നെ നമ്മളെ കമ്മിറ്റിയിൽ ചെന്നപ്പം പ്രസിഡൻറ്റിനോട് പറഞ്ഞു. അപ്പോൾ പ്രസിഡൻറ്റ് പറഞ്ഞത് ഇത് അദ്ദേഹം ഞാൻ ജർമ്മനിയിൽ നിന്ന് വെച്ച് തുടങ്ങാൻ കാരണതാണ്. അപ്പോൾ ഇവിടെ അതും അവിടെ ഉണ്ടായിരുന്നതാണ്. അതായത് ഒരു ക്രിയേറ്റ് ചെയ്യുന്ന ഫിയർ
യഥാർത്ഥത്തിലൊരു ഭീതി ഉണ്ടാവും. അർത്ഥത്തിൽ ഇങ്ങനെ അവിടെ ആക്രമിക്കുന്നു, അതൊരു യഥാർത്ഥ ഭീതിയാണ്. അതായത് കാലിയിലെ കൊണ്ടതിൻ്റെ പേരിലൊക്കെ ചില പ്രത്യേക വിഭാഗം ആക്രമിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ചില വേഷം കണ്ടതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെടുന്നു, അതൊക്കെ യഥാർത്ഥത്തിലെ ഭീതിയാണ്. ഇത് ക്രിയേറ്റ് ചെയ്യുന്ന ഭീതി, അങ്ങനത്തെ ഒരു ഭീതിയില്ല. പക്ഷേ ഇങ്ങനെ മർമറിങ്ങിലൂടെ ഈ ഇവരുടെ ഒരു ഭീതി പടർത്തലും ഇതിൻ്റെ ഘടകമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗം പോലെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ സിനിമ സാഹിത്യകൃതികളിലൂടെയും കൃതികളിലൂടെയൊക്കെ ഇങ്ങനത്തെ ഭീതി പറയുക. അപ്പോൾ ഇപ്പോൾ ഇന്നലെ പേര് ചാനൽ ചർച്ചയതുമായി ബന്ധപ്പെട്ട് കേട്ടു. അപ്പോൾ 32,000 ആളുകൾ പരിവർത്തനത്തിലിപ്പോൾ അവർ 3 പറഞ്ഞു, ചുരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ്, യാതൊരു അടിസ്ഥാനം ഉണ്ടാവില്ല ഈ പറയുന്നതിനൊന്നും. അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ ഭീതി പറയുക, എന്നിട്ട് ഇങ്ങനെ ഒരു ഒരു അതേമാതിരി ജനസംഖ്യ വർധനവിൻ്റെ കണക്ക് പറയുക, എന്നിട്ട് പറയാം ഇപ്പോൾ ഇത്രയാണ് ജനസംഖ്യ, സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇത്രയായിരുന്നു, ഇനി ഇത്ര കൊല്ലം കഴിഞ്ഞാൽ ഇന്ത്യ ഒരു മുസ്ലിം രാജ്യമാവും. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ ഒരു കണക്കിലും വസ്തുതയല്ല. ഈ പറയുന്ന കണക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോഴത്തെ ജനസംഖ്യയോ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ജനസംഖ്യ ഒന്നും അവരുണ്ടാക്കുന്ന ഒരു കണക്ക് മാത്രമല്ല, യഥാർത്ഥത്തിൽ നമ്മളെ സെൻസസിന് ഒരു ബന്ധമുണ്ടല്ലോ. പക്ഷേ ആളുകൾ ഇതൊന്നും ഇപ്പോൾ ഇന്ത്യൻ സെൻസസ് റിപ്പോർട്ടൊന്ന് വായിച്ച് നോക്കിയിട്ട് താരതമ്യം ചെയ്യുന്നില്ല, ഒരു ഭീതി പടർത്താന്നു വേണ്ടിയില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് വെറുപ്പും വിദ്വേഷവും വിദ്വേഷത്തിനും വിഭജനത്തിനും എതിരെയാണ് ഒരു ക്യാമ്പയിനാണ് പുരോഗമന കലാ സാഹിത്യ സംഘം ഇപ്പോൾ സംസ്ഥാന വ്യാപകര് നിരന്തരം നടത്തുന്നത്. അപ്പോൾ അതിൽ എന്താ ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് ആ ക്യാമ്പയിൻ വളരെ ശരിയാണെന്നുള്ളതാണ് ഈ സിനിമ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. 32,000 എന്നുള്ളത് അതിശയോക്തിപരമാണ് വിദ്വേഷ പ്രചരണത്തിന് വേണ്ടി മാത്രമുള്ളതാണെന്ന് വെച്ചാൽ, പക്ഷെ അത് 3 സത്യത്തിൽ ആശങ്കപ്പെടേണ്ടത് തന്നെയല്ലേ? അല്ല, ഒരാളെന്നെങ്കിലും ആ രീതിയിലേക്ക് ISIS നിന്ന് കേരളത്തിൽ നിന്ന് പോകുന്നുണ്ട് എങ്കിൽ അത് ഒരു പ്രശ്നം തന്നെയല്ലേ? അപ്പോൾ അങ്ങനെ പറയുമ്പം നമ്മൾ ഈ ഓരോ സമുദായത്തിലും ഓരോ വിഭാഗത്തിലും ഇതുപോലത്തെ എന്താ തലതിരിഞ്ഞ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മൊത്തം ഇതിനെ വിഘാതമായി നിൽക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ആ വിഭാഗത്തിനെ മൊത്തം പറയുന്നില്ല. അപ്പോൾ ഇന്നലത്തെ ആ ചർച്ചയിൽ ഫസൽ ഗഫൂറാണോന്ന് തോന്നുന്നു, ആ ഞാൻ ചാനൽ ചർച്ചയിൽ ഫസൽ ഗഫൂറാണോന്ന് അറിഞ്ഞുകൂടെ, അതോ ഞാൻ അതൊരു കോൺഗ്രസിനെ പ്രതിനിധിച്ച് പറഞ്ഞു, ഈ കേരളത്തിൽ ഈ അടുത്ത കാലത്ത് 6 ഏറ്റവും കൂടുതൽ മതപരിവർത്തനം നടന്നുള്ളത് ഹിന്ദു സമുദായത്തിലേക്കാണ്. ഇതൊന്നും ഏതെങ്കിലും ആരെങ്കിലും വശീകരിച്ചിട്ടൊന്നുമല്ല, ആളുകൾക്ക് പ്രേമം തോന്നുന്നു, പ്രേമം തോന്നിയാൽ കല്യാണം കഴിക്കുന്നു, കല്യാണം കഴിക്കുമ്പോൾ സൗകര്യമുള്ളൊരു മതത്തിലേക്ക് മാറുന്നു. ഒരാൾ ഹിന്ദു ആയിരിക്കും, ചിലപ്പോൾ ഈ പുരുഷൻ ഹിന്ദു ആകുമ്പോൾ സ്ത്രീ അങ്ങോട്ട് മാറണം, അല്ലെങ്കിൽ തിരിച്ചാണ്. ഇങ്ങനെ ഏതായാലും സൗകര്യമില്ല. അവർ ഈ മാറ്റം നോക്കുകയാണെങ്കിൽ എണ്ണം കൂടുതൽ നടന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊന്നും ഒരു ലവ് ജിഹാദായിട്ടൊന്നും അല്ലെങ്കിൽ ലവ് ആയിട്ടുള്ള ഒരു മതപ്രചരണമായിട്ടൊന്നും ചിത്രീകരിക്കപ്പെടുന്നില്ല. പിന്നെ ഇതന്നെ നോക്കിയാൽ മതി, അതായത് മതപരിവർത്തനം ആണ് ഒരു ആക്ഷേപമായിട്ട് ഉന്നയിക്കപ്പെടാറുള്ളത്. ശരിക്കും ഇന്ത്യയിൽ ഒരു മുസ്ലിം ഭൂരിപക്ഷ സ്റ്റേറ്റ് ഇല്ല, അല്ല കാശ്മീരേ ഉണ്ടാവുള്ളൂ. അതേസമയം ഒരു മുസ്ലിം ഭൂരിപക്ഷ അല്ല ക്രിസ്ത്യൻ ഭൂരിപക്ഷ സ്റ്റേറ്റുകളുണ്ട് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ഒരുപാട് സംസ്ഥാനങ്ങൾ. അതൊക്കെ അവിടുത്തെ ആദിവാസികൾ ക്രിസ്തു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തിട്ടുണ്ടായതാണ്. പക്ഷേ അങ്ങനെ ഇവരാരും അങ്ങനെ ഒരു ഭീതി അതിനെക്കുറിച്ച് പ്രചരിപ്പിക്കപ്പെടും. ഇനിയുണ്ട് ചിലപ്പം, ഇപ്പോൾ നമ്മളെ ഈ ഇവരുടെ ഗ്രന്ഥത്തിലൊക്കെ പറയുന്നുണ്ട് പറഞ്ഞ് ഓരോ ശത്രുക്കളെ കൊടുത്ത് ഈ അടുത്ത ശത്രുവായിട്ട് ക്രിസ്ത്യാനികളെ കൊണ്ടുവരുമ്പോൾ ഇനി ആ കണക്ക് ഉന്നയിക്കുമെന്ന് അറിഞ്ഞൂടെ. അതായത് ഇപ്പോൾ ഇത് ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ നിരന്തരമായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു നമ്മൾ TD രാമകൃഷ്ണൻ പറഞ്ഞൊരു കാര്യം പറയാം. TD രാമകൃഷ്ണൻ ഒരു ഇതിൽ പറഞ്ഞത് അദ്ദേഹത്തിന് ഒരു അഭിമുഖത്തിൽ നിന്ന് കിട്ടിയതാണ്, വേറൊരു അഭിമുഖം വായിച്ചപ്പോഴോ അതോ TV കണ്ടപ്പോഴോ കണ്ടാണ്. അതായത് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ഒരു യൂറോപ്പിൽ നിന്നുള്ളൊരു വിസിറ്റിംഗ് പ്രൊഫസർ വരികയാണ്. അയാൾ ഇടക്കിടക്ക് അവിടെ നിന്ന് വലിയ അറിയപ്പെടുന്ന പണ്ഡിതനാണ്. അദ്ദേഹം ഈ ഇവരോട് പറയുകയാണ്, ഇങ്ങനെ ഇന്ത്യക്ക് ചേർന്നതല്ല, ഇന്ത്യൻ്റെ ഒരു കൾച്ചർ വേറെയാണ്, ഇന്ത്യക്ക് ചേർന്നതല്ല ഈ സെക്കുലറിസം, ഇന്ത്യക്ക് ചേർന്നതല്ല ഈ സെക്കുലറിസം എന്നുള്ള വാക്കൊന്നും ഇന്ത്യക്ക് ഇന്ത്യനെപ്പോലത്തെ രാജ്യത്തിന് ചേർന്നതല്ല എന്നുള്ളതാണ് ഇയാൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പണ്ഡിതൻ പറയുമ്പം സ്റ്റുഡൻസ് അതിനെ എതിർക്കുകയാണ്. അങ്ങനെ നിങ്ങളെന്താണ് ഇങ്ങനത്തെ ഒരു കാലത്ത് ഇപ്പോൾ ഇങ്ങനെ ഇത്രമാത്രം ഭീതിയമായൊരു അന്തരീക്ഷം നിൽക്കുമ്പം ഒരുപാട് ഇങ്ങനത്തെ കാര്യം നടക്കുന്ന സമയത്ത് അങ്ങളെപ്പോലത്തെ ഒരാളുകൾ ഇങ്ങനെ മതേതരത്വം തന്നെ ശരിയല്ല എന്നൊക്കെ പറയുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിച്ച സമയത്താണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇവർ ഞാനീ പറഞ്ഞ പോലെ 30s ഒരു സംഗതിയാണ് ഇവർ ഫാസിസം പോലത്തെ ഒരു കാര്യമാണെന്നില്ല വാക്കുകൾ കുട്ടികൾ ഉപയോഗിച്ചപ്പം, നിങ്ങൾ ഇടക്കിടക്ക് ഫാസിസം ഫാസം പറയും, ഇന്ത്യയിലെവിടെ ഗ്യാസ് ചേംബർ, ഇന്ത്യയിലെവിടെ ഗില്ലറ്റിൻ, ഇത് നിങ്ങൾ വെറുതെ ഇതൊക്കെ വെറുതെ ഒരു പ്രചരണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് വളരെ ആസൂത്രിതമാണ്. അതായത് ചിലപ്പോൾ അങ്ങനത്തെ ഒരു വിസിറ്റിംഗ് പ്രൊഫസർ ഉണ്ടാവുന്നത് പോലും ഈ വളരെ ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള വളരെ ഹയർ എഡ്യൂക്കേഷനിലൊക്കെ നിൽക്കുന്ന ആളുകളിലേക്ക് ഈ ആശയം പ്രചരിപ്പിക്കാൻ അവർക്ക് സാധാരണക്കാരുടെ ഒരു വാട്സപ്പ് പോസ്റ്റോ ഫേസ്ബുക്ക് പോസ്റ്റോ ഒന്നും മതിയാവില്ലല്ലോ. അപ്പോൾ ഹയർ ലെവലിലെ ആളുകൾ മാത്രമേ ഇങ്ങനെ വരുമ്പോൾ ആകെപ്പാടെ ഇങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുകയാണ്. അങ്ങനെ അതായത് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാവണം എന്നുള്ള അജണ്ടയിലേക്ക് ആവശ്യമായ എല്ലാവിധ
ഇത് ആശയപരമായൊരു ഒരു ബോധം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ബോധമണ്ഡലം സൃഷ്ടിച്ചെടുക്കാനുള്ള ആസൂത്രിതമായ പരിപാടികളുടെ ഭാഗത്തിലെ ഒരു കലാരംഗത്തുള്ളൊരു ഇടപെടൽ മാത്രമേ, ബാക്കിയെല്ലാ മേഖലയും വേറെ നടക്കുന്നുണ്ട്. അതിൽ കൂടുതൽ കലാരംഗത്തുകൂടി ഇതേമാതിരി വളരെ ആസൂത്രിതമായി വരുന്നു. അപ്പോൾ അതാണ് ഈ ഇതിനെ കാണേണ്ടത്, അതിനെ നേരിടേണ്ടത്. നിരോധനത്തിനേക്കാളേറെ ഫലപ്രദമാവുക, ഇത് ഇങ്ങനത്തെ ഒരു അജണ്ടയാണെന്നും ഇത് നമ്മുടെ നാട്ടിന് നാശമാണെന്നും ജനങ്ങളിലേക്ക് നിരന്തരം നിരോധനത്തിനെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ നിരോധനം എന്നാവശ്യപ്പെടുന്നവർ ഇടതുപക്ഷത്തിനെതിരെ പറയുന്ന ഒരു കാര്യം ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ളതാണ്. ചില സമയത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഇവർ വളരെ ഒച്ച വയ്ക്കും, പക്ഷേ അവർക്കെതിരാകുമ്പം അതിന് യാതൊരു വിലയും കൽപ്പിക്കില്ല. അപ്പം ഇത്തരം കാര്യങ്ങളിൽ എത്രമാത്രം ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് ഇത്തരം ഒരു സിനിമ ഉണ്ടാക്കുന്നതൊക്കെ? പക്ഷേ അത് നമുക്ക് പറയാൻ കഴിയുക, ഒരു ജനങ്ങളെ വളരെ പെട്ടെന്ന് തന്നെ ഒരു ഒരു കലാപത്തിലേക്കൊക്കെ നയിക്കാൻ പ്രേരകമാകുന്ന രീതിയിലൊരു ആശയം ഉണ്ടെങ്കിൽ അത് ചിലപ്പം ഗവൺമെൻറ്റിനൊരു ഇടപെടൽ ചിലപ്പോൾ ഏത് കാര്യത്തിലും വേണ്ടി വരും. അത് ചിലപ്പോൾ നമുക്ക് അതിനൊരു കൃത്യമായ ചില ബൈനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അതായത് ഒരു അല്ലെങ്കിൽ അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. നമ്മൾ ആർക്കെങ്കിലും മുറിവേൽക്കുമ്പോഴേക്കെല്ലാം നിരോധിക്കുക എന്നുള്ള അവസ്ഥയിലേക്ക് പോയാൽ നമ്മൾ ജനാധിപത്യ അപകടത്തിലാവും. അപ്പോൾ ഒരു നിയന്ത്രണങ്ങളെ പാടുള്ളൂ. ജന വളരെ വിദ്വേഷപരമായ ഒരു അത് കോടതികൾക്കാണ് അതിനകത്ത് കുറച്ചുകൂടി ന്യായമായിട്ട് ഇടപെടാൻ പറ്റുക. അതിനകത്ത് വളരെ രണ്ടും പരിശോധിച്ച് നോക്കിയിട്ട് അത് സർക്കാർ തന്നെ ഇടപെടുകയാണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവും. സർക്കാർ തന്നെ ഇടുമ്പോൾ സർക്കാരിൻ്റെ ഒരു പോളിസിക്കനുസരിച്ചായിരിക്കും ചിലപ്പോൾ അത് വരിക. അതായത് ചില ആശയപ്രചരണം കുഴപ്പമില്ല എന്നും ചില ആശയപ്രചരണം കുഴപ്പമാണെന്നില്ല. എനിക്ക് BBC ഡോക്യുമെൻ്ററി ഒക്കെ ഇങ്ങനെ തെരുവുകളിലൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നിരോധിച്ചിട്ട് പോലും. അതെ അതെ, അവ കലാസൃഷ്ടിൻ്റെ നിരോധനത്തിന് വലിയൊരു എഫക്റ്റ് ഇല്ല എന്നാണ് എൻ്റെ ഒരു ബോധ്യം. കാരണം നമ്മളിപ്പോൾ മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ പുരോഗമന കലാസാഹിത്യ സംഘം മുൻകെടുത്തേണ്ട ഒരു നിരോധനത്തിന് നമ്മൾ എതിർത്ത് തോൽപ്പിച്ചിട്ടുണ്ട്. രാംകേനാം എന്നൊരു സിനിമ ആനത്തുപടവുള്ളതിൻ്റെ സിനിമയായിരുന്നു. അപ്പോൾ ആ സിനിമ മലപ്പുറം ജില്ലയിൽ മാത്രം നിരോധിക്കപ്പെട്ടു. മലപ്പുറം ജില്ലയിൽ നിരോധിക്കപ്പെടാൻ കാരണം ഏതോ ഒരു കടലാസ് സംഘടന കലക്ടർക്ക് ഒരു പരാതി കൊടുത്തു, ഇത് ഇവിടെ പ്രദർശിപ്പിച്ചാൽ സമുദായ ലഹള ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ സർക്കാർ നിരോധിച്ചു. അപ്പോൾ ആ നിരോധനത്തിനെതിരായി പുരോഗമന കലാസാഹിത്യ സംഘം മുൻകെടുത്തണം. കുറേ ഇപ്പോൾ കുറച്ച് കൊല്ലം മുമ്പത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, ആ രാംകേന്ദാം സിനിമ. അപ്പോൾ അതിൽ നിന്നിട്ട് എല്ലാ ഫിലിം സൊസൈറ്റി പ്രവർത്തകരും സാംസ്കാരിക സംഘടനകളും ഗ്രന്ഥശാലകളും കൂടി രംഗത്തിറങ്ങുകയും അങ്ങനെ അവസാനം അത് ആ നിരോധനം കണ്ടിന്യൂ ചെയ്യേണ്ടെന്നില്ല. ആ കാലാവധി കഴിഞ്ഞപ്പോൾ പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാതെ അവരത് അവസാനിപ്പിക്കുക ചെയ്തത്. അപ്പോൾ നിരോധിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു എഫക്ട് ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ വക്താക്കൾ ഇങ്ങനെ വന്നിട്ടപ്പോൾ നിരോധനത്തിനേക്കാൾ വേറെ നമുക്ക് ഇത് വളരെ മോശപ്പെട്ടൊരു സാധനമാണെന്നുള്ളത് അല്ലെങ്കിൽ ഇത് ഒരു ഇങ്ങനത്തെ ഒരു ദുരുദ്ദേശത്തോടെയുള്ള സാധനമാണെന്നുള്ളത് ജനങ്ങളുടെ ഇടയിൽ കൊടുത്തിട്ട് അത് കണ്ടാലും കണ്ടില്ലേ ഒരു എഫക്റ്റ് ഇല്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കലാണ് ഫലപ്രദം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം ഇതിനോട് ഒപ്പം തന്നെ ഉള്ള ഒരു കക്കുകളി എന്നിട്ട് പറഞ്ഞിട്ടുള്ളൊരു സംബന്ധിച്ചുകൂടി അപ്പം, പക്ഷെ അത് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നിലപാടാണ് ഇടതുപക്ഷ സംഘടനകൾ എടുക്കുന്നു എന്നുള്ളതും ഈ ഒരു സിനിമയെന്നെ നിരോധിക്കണം എന്ന് ആവശ്യപ്പെടുന്നു. കക്കുകളിയിൽ എന്താ പറയുന്നത് വെച്ചാൽ കേട്ടിട്ടുള്ളത് ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ദൂഷ്യവശങ്ങളൊക്കെയാണ്. അപ്പം അതിലുണ്ടാകുന്നൊരു വിഷയം ഇതാണ്, നമുക്ക് താല്പര്യമുള്ള വിഷയങ്ങളെ അത് ഇനിയിപ്പോൾ സ്പർദ്ധ ഒന്നും ഉണ്ടാക്കിയാലും പ്രശ്നമില്ല എന്നുള്ള രീതിയിലേക്ക് വരുന്നു. അതാണ് വിമർശിക്കപ്പെടുന്ന. അതുകൊണ്ട് ഈ കലയ്ക്കാണെങ്കിൽ നമ്മൾ സ്പോർട്സ് പോലെ നിയമം ഉണ്ടാക്കാൻ പറ്റില്ല. സ്പോർട്സിനാണെങ്കിൽ നമ്മൾ ശരിക്കും റൈറ്റ് ഗോൾ എന്ന് പറഞ്ഞാൽ വര കഴിഞ്ഞാൽ ഗോൾ അല്ലെങ്കിൽ ഗോളല്ല എന്നില്ല. അതുപോലെ ഈ കലയിൽ അങ്ങനെ നമുക്ക് കഴിയില്ല. നമ്മൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് ഇപ്പോൾ ഒരു മത്സരം വെക്കുകയാണ്. അപ്പോൾ ഒരു സാഹിത്യകൃതിയാണ് മത്സരത്തിന് വെച്ച് വെച്ചാൽ നിങ്ങളൊരു ജഡ്ജി ഞാനൊരു ജഡ്ജിയാണെങ്കിൽ ഞാൻ മാർക്കിട്ട് ഞാൻ അയക്കില്ല, നിങ്ങൾ മാർക്കിടുക. നേരെ മറിച്ച് സ്പോർട്സിൽ അതില്ല. ഏത് റഫറി കഴിഞ്ഞാൽ ആ വര കഴിഞ്ഞാൽ മാർക്ക് അയാൾ തന്നെ ഫസ്റ്റ് ആവുള്ളൂ. ഓട്ടീവായിട്ടുള്ള ഇല്ല അതില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ചില പ്രശ്നങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ നമ്മളതിനെ ഒരു എന്തുമാത്രം ശരിക്കും നല്ല വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് തന്നെയാണ് ഈ ആവിഷ്കാരത്തിൻ്റെ കാര്യത്തിൽ ഉള്ളത്. അല്ലാതെ ഈ അപ്പോൾ ഈ രണ്ട് സിനിമയും കണ്ടാലേ നമുക്ക് ഈ ചർച്ചയിലെ മാത്രം അപകടമുണ്ടോ, അതായത് ഒരു സമുദായത്തിൻ്റെ ഒരു ഉള്ള ദോഷവശങ്ങൾ വിമർശന വിധേയമാക്കുന്നത് ഒരിക്കലും എന്താ അത് സമുദായത്തിന് അവഹേളിക്കലല്ല. അതേസമയം അങ്ങനെ തന്നെ ഒരു പർപ്പസ് അതിനുണ്ടോയെന്നില് നമുക്ക് സിനിമ കാണുമ്പം തോന്നുന്നുണ്ടെങ്കിൽ ഈ സമുദായം വളരെ മോശക്കാരാണെന്നുള്ള ചിത്രീകരിക്കാൻ വേണ്ടിയില്ല ശ്രമം ഇതിനകത്തുണ്ടെങ്കിൽ അതുകൊണ്ടാണ് പടം കാണാതെ നമുക്ക് 100% ഈ ചർച്ചയിൽ നമ്മൾ എടുക്കുന്ന നിലപാട് ശരിയാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനത്തെയൊക്കെ ഈ ഇതിൽ പറയണം 32,000 എന്നുള്ളതും അത് പറയുന്നു, അതിൻ്റെ പുറമെ പറയുന്നു ബേസ്ഡ് ഓൺ
ട്രൂ സ്റ്റോറീസ് അങ്ങനെ പറയുമ്പോൾ അതിനകത്ത് അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സംഭവം പറയുമ്പോൾ നേരം മറിച്ച് ഇത് ആരെയും അങ്ങനെ ചില സാധാരണ ചെയ്യാൻ തരച്ച അങ്ങനത്തെ ചില വിമർശനം ഉന്നയിക്കുമ്പോൾ തന്നെ ഇത് ജീവിച്ചിരിക്കുന്നവരോ അങ്ങനെ ആരും ഒരു ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞൊരു ഒരു പറച്ചിൽ പറഞ്ഞാൽ അതിനർത്ഥം ഞങ്ങളത് ബോധപൂർവ്വം അങ്ങനെ ആരെയും ബുദ്ധിമുട്ടിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു സാമാന്യ മര്യാദയിലുണ്ട്. അതില്ല, ഞങ്ങൾ ബേസ്ഡ് ഓൺ ട്രൂ സ്റ്റോറി എന്ന് പറഞ്ഞിട്ട് 32,000 പേര് ഇങ്ങനത്തെ ഒരു നമ്പറൊക്കെ പറയുമ്പം അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതാണ് അത്തരം കാര്യങ്ങൾ കാണുക. അപ്പോൾ അതേപോലെ ഈ കക്കുകളിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ക്രിസ്ത്യൻ സമുദായത്തിലുള്ള കന്യാസ്ത്രീ മഠങ്ങളിൽ നടക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ അവിടെ ഉന്നയിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൽ തെറ്റില്ല. അതേസമയം ക്രിസ്ത്യൻ സമുദായം മൊത്തം ഇങ്ങനെയാണ്, ഇവർ എല്ലാ കന്യാസ്ത്രീകളും മോശക്കാരാണെന്ന് ഒരു ധ്വനി അതിനകത്ത് വരുന്നുണ്ടെങ്കിലോ അത് രൂക്ഷം എതിർക്കപ്പെടേണ്ടതാണ്. അപ്പോഴും ഞാൻ പറഞ്ഞ നിരോധിക്കലല്ല, ഇത് തുറന്നു കാണിക്കപ്പെടണം. നമ്മൾ 32,000 എന്നുള്ളത് സംഘപരിവാർ വിഭാഗമൊക്കെ അതിനെ ന്യായീകരിച്ചിരുന്നത് ഇവർ കേരളത്തിൽ നിന്ന് പോയതാണെന്ന് ആ സിനിമ പറയുന്നില്ല എന്നുള്ളതായിരുന്നു. 32,000 ആൾക്കാർ ISSൽ പോയിട്ടുണ്ട്, അത് ചതിക്കപ്പെട്ട് പ്രണയത്തിന്റെ പേരിൽ ചതിക്കപ്പെട്ടിട്ട് വിവാഹം കഴിച്ചിട്ട് മാറിയതാണ്. പക്ഷെ കേരളത്തിൽ നിന്നല്ല, അല്ലെ, കേരളത്തിൽ നിന്നാണ് എന്ന് കൃത്യമായിട്ട് പറയുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് കേരളത്തിനെ പറ്റിയിട്ടുള്ളതല്ല എന്നുള്ളൊരു വാദമാണ് അവർ. പക്ഷെ അതിന്റെ പേര് തന്നെ കേരള സ്റ്റോറിയാണ്. അപ്പോൾ പടം കാണുമ്പോൾ നമുക്ക് അത് 100% ഈ വിമർശനം ഉന്നയിക്കുന്ന ആളുകളെ പറയുന്നതിലാണോ കാണുമ്പുള്ളത്, അതല്ല പിന്നെ ഇവർ പ്രതിരോധിക്കുന്ന ആളുകളുള്ളത് ആണ്. ഈ പ്രതിരോധിക്കുന്ന കാര്യങ്ങൾ ആൾക്കാർ പറയുന്ന ന്യായങ്ങളേ അതിനകത്തുള്ളൂ എന്നുള്ളത്. പക്ഷേ ഈ ട്രെയിലർ പോലത്തെ സംഗതികളിലൊക്കെ വന്നത് കണ്ടാൽ അവർക്ക് 100% അങ്ങനത്തെ ഒരു അജണ്ട ഉള്ളതുപോലെ തന്നെയാണ്. സംവിധായകൻ പറഞ്ഞത് 32,000 അല്ല, നിങ്ങൾ മലപ്പുറത്തും കാസർഗോഡും പോയി അന്വേഷിച്ച് നോക്കും, 50,000 ആളുകളുണ്ട്. അപ്പോൾ മലപ്പുറം കാസർഗോഡ് എന്നൊക്കെ ഉള്ള ഇതിനെ കൂടി അതിൽ കേരളത്തിനെ പറയുമ്പോൾ അതെന്താ ഒരു നമുക്ക് ഒരുപാട് സാമൂഹ്യ പ്രശ്നങ്ങളുണ്ട്. ഇത് ഇങ്ങനത്തെ മതവിദ്വേഷപരമായതല്ല തന്നെ അതിനൊക്കെ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ സൂക്ഷിക്കേണ്ടത്, ഒരു മൊത്തൊരു സമുദായം മോശക്കാരാണ് എന്ന് അത് ഈ സോക്കട് എല്ലാവർക്കും കുറേശ്ശം ഉണ്ട് കേട്ടോ. നമ്മൾ മലപ്പുറം ജില്ലക്കാരാണ്, മലപ്പുറം ജില്ലയിൽ തളകരും, മലപ്പുറംകാർ ഭയങ്കര കേമമാരാണ്, തെക്കോട്ടൊക്കെ പോയാലും വളരെ പരുക്കന്മാരാണ്, ഇങ്ങനെയൊക്കെ പറയുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാനൊരു ദിവസം പിന്നെ എന്താ ഇതിങ്ങനത്തെ ചർച്ച വന്ന സമയത്ത് പുക്കാശയുടെ ഒരു വേദിയിൽ ഞാൻ പറഞ്ഞു, ഇങ്ങനെ കേരളം മുഴുവൻ ഒരു പ്രളയത്തിൽ ഇങ്ങനെ എല്ലാവരും പരസ്പരം സഹായത്തിൻ്റെ ഒരു വലിയ മാതൃകയായിട്ട് ലോകം മാറി നിൽക്കുകയാണ്. അതായത് ആ എല്ലാവരും ജീവൻ പണയം വെച്ച ഒരാളുകളെ രക്ഷിക്കാൻ പോകുന്നു, മുക്കുമന്മാർ ഇറങ്ങി വരുന്നു, നമ്മളെ മുതുക് കാണിച്ചു കൊടുത്ത കപ്പൽ തോണി കയറാൻ വേണ്ടിയ അവസരം, ഇങ്ങനെയൊക്കെ കേരളത്തിൻ്റെ ഒരു നമ്മൾ പരസ്പരം തന്നെ അഭിമാനത്തോടെ നിൽക്കുന്ന ഒരു സമയത്താണ് പിന്നെ നമ്മളെ ഈ ഒരു മലപ്പുറംകാരൻ പോയിട്ട് സ്വന്തം ജ്യേഷ്ഠൻ്റെ മകനെ ആനക്കയം പുഴയിൽ എറിഞ്ഞു കൊന്നത്. അപ്പം സ്വന്തം ഏട്ടനോടുള്ള വിരോധത്തിൻ്റെ പേരിൽ അപ്പം നമ്മൾ മാത്രമേ കേമന്മാരുള്ളൂ എന്നുള്ളത് ദയവായി നിങ്ങൾ പറയരുത്. എല്ലായിടത്തും കുറച്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഇങ്ങനെ സാമാന്യവൽക്കരിക്കുന്നത് ശരിയല്ല. അപ്പോൾ അത് അങ്ങനെ സാമാന്യവൽക്കരണം ഉണ്ടാകുമ്പോഴാണ് അപകടം ഉണ്ടാവുക. അതായത് മലപ്പുറംകാരൊക്കെ കേമാർ, മലപ്പുറത്ത് ഒരു കുഴപ്പമില്ലെന്നും അവിടെയൊക്കെ അങ്ങനെ പറയുന്നത് പോലെ മുസ്ലിങ്ങളൊക്കെ മോശക്കാരും മറ്റൊരു അങ്ങനെ ആ രീതിയിൽ പറയുമ്പോൾ അതിപ്പോൾ സംഘപരിവാർ തന്നെ ഒരു സംഘടന ഇങ്ങനത്തെ കാര്യങ്ങൾ നടത്തുന്നു, പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന ഇങ്ങനെ കാര്യങ്ങൾ നടത്തുന്നു, അങ്ങനെ ഒരു സംഘടനൻ്റെ ആൾ അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അത് സമുദായം മൊത്തം ഞങ്ങളെ പറഞ്ഞു എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കാനും കഴിയില്ല. ഈ സിനിമയ്ക്ക് തന്നെ അനുകൂലമായിട്ടും ഈ സംഘപരിവാർ പറയുന്ന VS അച്യുതാനന്ദൻ്റെ പഴയ ഒരു പ്രസ്താവനയാണ്. പക്ഷെ അത് പോപ്പുലർ ഫ്രണ്ട് അങ്ങനെ അവിടെ ഇസ്ലാമിക വൽക്കരണത്തിന് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് മുസ്ലിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ള രീതിയിൽ അതിനെ മാറ്റി മറിക്കാൻ ചെയ്യും. ഫ്രണ്ട് എന്നുള്ളതാണ് ഒഴിവാക്കിയിട്ട് അതാണ്. അപ്പോൾ അതാണ് നമുക്കിപ്പോൾ ഒരു ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കൂട്ടത്തിന് മാവോവാദികൾ വലിയ ആക്രമമൊക്കെ നടത്തുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഇടതുപക്ഷക്കാരും അതിൻ്റെ ആ ലേബലിൽ ചേർക്കുന്ന സമയത്തുള്ളൊരു പ്രശ്നമുണ്ടല്ലോ. മാർക്സിസം അംഗീകരിച്ചവരും അതിനോട് അഭിമുഖമുള്ളവരൊക്കെ കുഴപ്പക്കാരാണെന്ന് പറയുന്നത് പോലെ ഇപ്പോൾ ഇസ്ലാം മതത്തിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ട് അങ്ങനത്തെ പ്രവർത്തിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് കൂടെ കുഴപ്പമുണ്ടാക്കിയാൽ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ മൊത്തം കുഴപ്പക്കാരാന്നുള്ളത് പറയുന്നത് ഏത് പ്രസ്ഥാനത്തിൻ്റെ കാര്യം. അപ്പോൾ ഹിന്ദുത്വ ഇതിലങ്ങനെ തന്നെയാണ്. നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ സൗഹാർദ്ദമുള്ള സമുദായമാണ് ഹിന്ദു സമുദായം. കാരണം അത് നമുക്ക് ചരിത്രപരമായി തന്നെ തെളിവുള്ള ഏറ്റവും സൗഹാർദ്ദ സ്വഭാവമുള്ള പക്ഷേ അതിലൊരു ഒരു വിഭാഗം മാത്രമാണ് ഈ സംഘപരിവാറിൻ്റെ കൂടെ ഉള്ളൂ, വളരെ ചെറിയ വിഭാഗം മാത്രമേ ഉള്ളൂ. കാരണം അങ്ങനെയാണെങ്കിലും എന്താ പറയുക, 700 മുസ്ലിങ്ങൾ ഭരിച്ചിട്ട് ഇവിടെ ഒരു കലാപം ഉണ്ടായില്ല. അങ്ങനെയാണെങ്കിൽ അന്നല്ല ഇവർ ഇത്രയും കാലം ഇവന്മാർ വന്നിട്ട് നമ്മളെ ഭരിക്കുക എന്നുള്ള ചിന്ത വന്നിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ചിന്ത ഇന്ത്യയിൽ ഇല്ലായിരുന്നു. ഇത് ശരിക്കും യഥാർത്ഥത്തിൽ നമ്മളെ ഇത് ഉണ്ടാക്കിയത് ബ്രിട്ടീഷുകാരാണ്. അതുമാണ് നമ്മളിതിൻ്റെ ഇങ്ങനത്തെ ചർച്ച വരുമ്പോഴൊക്കെ പറഞ്ഞു പോകേണ്ട ഒരു കാര്യം അതാണ്. അതായത് ബ്രിട്ടീഷുകാർ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ജെയിംസ് മിൽ, അതായത് അദ്ദേഹമാണ് ആദ്യമായിട്ട് ഇന്ത്യക്കൊരു ചരിത്രം എഴുതുന്നത്. ആ ചരിത്രം എഴുതുന്ന സമയത്താണ് നമ്മളെ വേറിരിച്ചു. ഒന്നാമത്തത് എന്താ, ഹിന്ദു കാലഘട്ടം, മുസ്ലിം കാലഘട്ടം,
പിന്നെ ക്രിസ്ത്യൻ കാലഘട്ടം അല്ലെട്ടോ, ബ്രിട്ടീഷ് കാലഘട്ടം വളരെ തന്ത്രപരമാണ്. അല്ലെങ്കിൽ ക്രിസ്ത്യൻ കാലഘട്ടം എന്ന് പറഞ്ഞാൽ അവരുടെ കൂടെയുള്ള ആളുകളോട് ഇന്ത്യയിൽ അവശേഷിക്കേണ്ട അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അത് പറഞ്ഞിട്ടില്ല. ക്രിസ്ത്യാനികളവർ ഭരിക്കുന്നവർ പറഞ്ഞിട്ടില്ല. പക്ഷേ ബാബറി മസ്ജിദ് പറഞ്ഞു മുസ്ലിങ്ങൾ ഭരിച്ചു എന്ന് പറഞ്ഞു. അതിൻ്റെ മുമ്പുള്ള ആൾക്കാർ ഹിന്ദു ഭരിച്ചു പറഞ്ഞു. പിന്നെ ബ്രിട്ടീഷുകാരാണ് നാടേ പറഞ്ഞു, അല്ലാതെ വന്നവരെ നാട് പറഞ്ഞിട്ടില്ല. അപ്പോൾ അന്ന് മുതൽ നമ്മൾ ഈ ഡിവൈഡ് ചെയ്തു. ഇതിനെ ശരിക്കും ഫലപ്രദമായി നേരിടുന്നതിന് നമ്മൾ ദേശീയ പ്രസ്ഥാനം പരാജയപ്പെട്ടു. ദേശീയ പ്രസ്ഥാനത്തിന് ഈ ഡിവൈഡിങ്ങിനെ ഒരു ഇവർ ചെറുക്കാഞ്ഞിട്ടല്ല, പക്ഷേ ഇന്ത്യയിലെ ഈ വലിയ മതബോധത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ബ്രിട്ടീഷുകാരാണ് അതിൽ വിജയിച്ചു. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യം കിട്ടിയപ്പം നമ്മൾ രണ്ടായകളും രണ്ട് രാജ്യമാവുന്നതല്ല പ്രശ്നം, രണ്ട് മനസ്സായിട്ട് പരസ്പരം കുത്തിക്കീറി നമ്മൾ ജനലക്ഷങ്ങൾ പരസ്പരം കൊന്നു തുടങ്ങി. ആ രീതിയിലേക്ക് നമ്മളെ വെറുപ്പ് നമുക്ക് പരത്തിയിട്ട് ആ വിത്ത് ഇപ്പോഴും ഉണ്ട്. അത് നമുക്ക് കാലം കൊണ്ടേ പോകാൻ പറ്റുള്ളൂ. അതിന് ഒരു ഭാഗത്ത് അത് മാറ്റാനുള്ള ശ്രമം നടക്കുമ്പം അതിനെ വളമിട്ട് അതിന് വളം ചെയ്തും വെള്ളമൊഴിച്ചും വളർത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇന്ത്യയിലെ രാജ്യം ഭരിക്കുന്ന കക്ഷി വരെ അടക്കം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതാണ് ഇന്ത്യയുടെ ഒരു ഇപ്പോഴത്തെ ഒരു പരിതാപകരമായ അവസ്ഥ. വിഭാഗീയ ശ്രമങ്ങൾക്ക് പരിപാടി അതെ വിഭജനത്തിനും വിദ്വേഷത്തിനുമെതിരെ ആണ് നമ്മളെ ക്യാമ്പയിൻ. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു എല്ലാ ജില്ലയിലും ജാഥ നടത്താൻ പോകുന്നുണ്ട്. നമ്മളെ എല്ലാ സമ്മേളനങ്ങളിലും പ്രധാനപ്പെട്ട ഊന്നൽ ഈ വിഷയമാണ്. മനുഷ്യരെ പരസ്പരം വിദ്വേഷവും വിഭജന ചിന്തകളും വിദ്വേഷവും പടർത്തുന്ന രീതിയിലുള്ള എല്ലാ ആശയപ്രചനങ്ങളെയും എല്ലാ ആശയപ്രചനങ്ങളും ആശയപരമായിട്ട് പ്രതിരോധിക്കാനാണ് എല്ലാ വീട്ടുമുറ്റ സദസ്സുകളാണ് നമ്മൾ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ. അതായത് ജില്ലാതലം ഏരിയാതലമൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടുമുറ്റങ്ങളിൽ വരെ ആൽപ്പക്കത്തെ എല്ലാവരും കൂടി കൂടിയിട്ട് എല്ലാ ജാതി മതം പാർട്ടിയൊന്നും നോക്കാതെ ഒത്തുകൂടിയിട്ട് കലാപരിപാടികൾ അവതരിപ്പിക്കലും നമ്മൾ ഒന്നാണെന്നുള്ള ബോധം വളർത്തുകയും ചെയ്യുന്ന ക്യാമ്പയിൻ ഇത് പുരോഗമന കലാസായ സംഘം മാത്രമല്ല എല്ലാവരും ഏറ്റെടുക്കേണ്ട ക്യാമ്പയിനാണെന്നാണ് പുക്കാസ കരുതുന്നത്. നിരോധനം ഒന്നിനും ഒരു പരിഹാരമല്ല. പരിഹാരമല്ല അത്. നിരോധനത്തിനേക്കാളേറെ ഫലപ്രദം അതിനെ ശരിക്കും ആശയപരമായിട്ട് പ്രതിരോധിക്കാൻ വേണ്ടി എല്ലാവരും മുന്നോട്ട് വരിക എന്നുള്ളതാണ്. കാരണം നമ്മൾ എല്ലാ നിരോധനങ്ങളും നമ്മൾ കണ്ടതാണ്. അങ്ങനെ പല നിരോധനങ്ങളും നമ്മൾ തന്നെ പല നിരോധനങ്ങളും ലംഘിച്ച് പ്രതിരോധിക്കാൻ ശ്രമിക്കാറുണ്ടല്ലോ. നമുക്ക് നാം ചെയ്ത സമയത്ത് അതാണ് ചെയ്തത്. നമ്മളിതിൻ്റെ സി ഡി നാടാകെ വിതരണം ചെയ്തു. അപ്പോൾ എല്ലാവരും വീട്ടിൽ പോയി കണ്ടു. അപ്പോൾ അതേമാതിരിയൊക്കെ ചെയ്യാമല്ലോ. അതാണ് ഇപ്പോൾ ഈ നമ്മളെ ഇത്രയും ജനാധിപത്യമൊന്നും ഇല്ലാത്ത അറേബ്യൻ രാജ്യങ്ങളിൽ വരെ ഈ മുല്ലപ്പൂ വിപ്ലവമൊക്കെ നടന്നൊക്കെ ആ നിരോധനം നിലനിൽക്കുമ്പോൾ അവരെ മറികടന്നുകൊണ്ട് ഈ മീഡിയ വഴി നടത്തിയ പ്രചരണങ്ങളാണ്. അപ്പോൾ അത് ഇത് ഇവിടെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നിരോധനം കൊണ്ട് മാത്രമായിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. തീർച്ചയായിട്ടും സിനിമ ഇറങ്ങട്ടെ. എല്ലാവരും ആ സിനിമ കാണണം എന്നുള്ളത് ഒരു പക്ഷേ സിനിമയ്ക്കുള്ളൊരു പ്രൊമോഷനാവുമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും സിനിമകൾ നിരോധനം കൊണ്ട് നമുക്ക് ഇത്തരം പ്രവണതകളെ ഒഴിവാക്കാനാവില്ല. അതുകൊണ്ട് സിനിമ കണ്ട് ആളുകൾ സത്യം മനസ്സിലാക്കട്ടെ. 32,000 എന്നുള്ള നമ്പറിൽ നിന്ന് അതിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ പിന്മാറിയിട്ടുണ്ട്. 3 എന്ന ചെറിയ നമ്പറിലേക്ക് അത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് സത്യവിരുദ്ധമാണ് എന്നുള്ളത് സിനിമയുടെ റിലീസിങ്ങിന് മുമ്പ് തന്നെ അവർ തിരിച്ചറിയുകയും സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമസ്കാരം.